നീയെന്താ അവിടെ? വെട്ടണോ? കണ്ടിട്ട് വെട്ടി കൊല്ലാൻ തോന്നുന്നുണ്ട്. എന്തോ വെട്ടണോ? മുടി വെട്ടണോ? അയ്യോ, എന്റെ പൊന്നുമോന് ഇപ്പോഴെങ്കിലും ഈ ഒരു ചിന്ത തോന്നിയോ? നേരത്തെ ആയിപ്പോയില്ല ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്? എന്തിനു മുടി വെക്കാൻ വിട്ട? ഇപ്പൊ എന്താ അങ്ങനെ തോന്നാൻ കാരണം? എന്റെ ലില്ലി ആരാണ് നിന്റെ ലില്ലി? ആരാ? ഞാൻ പ്രേമിക്കുന്ന പെണ്ണാ. പ്രേമിക്കുന്ന പെണ്ണാ? ആ പെണ്ണാണാ പറഞ്ഞേ? ഇതൊക്കെ ഒന്ന് വെട്ടി തളിക്ക. എന്റെ ലില്ലി പറഞ്ഞത് ലില്ലി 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 ശരി. ഞാൻ കാര്യം ചോദിച്ചത് കൊടുത്തിട്ട് നീ ഇങ്ങോട്ട് വെട്ടാൻ ഉണ്ടാക്കി കയറി വന്നു, അത് പോട്ടെ. പക്ഷെ ഇവിടെ മുടി വെട്ടുന്നതിന് 100 രൂപ. പക്ഷെ ഇത് വെട്ടുന്നതിന് ഞാൻ സ്ക്വയർ ഫീറ്റിൽ കണക്ക് പറയും. അതായിരിക്കും സംഭവം. ഒരു 2500 രൂപയും ഉച്ചക്ക് ഒരു ഊണും പൊരിച്ച മീനും. അത് ഞാൻ തരാം, അതും തരാം. എന്റെ ലില്ലി പറഞ്ഞു മഞ്ചക്കാലത്തെ നല്ലടാ, അത്ര വെച്ചാൽ കേട്ടി. അതുകൊണ്ട് ലില്ലി എത്ര രൂപ വേണമെന്നുണ്ടെങ്കിലും ഞാൻ തരാം. എന്റെ ലില്ലി പറഞ്ഞല്ലോ. ലില്ലി ഹലോ താതാമിനി, ഞാൻ ഉച്ചക്ക് ഉണ്ണാൻ വീട്ടിൽ വരത്തില്ല, ഒരു കാട് വെട്ടി തളിക്കാനുണ്ട്. ആ ശരി ശരി, ആകണ്ട. ഏറ്റവും വലുതാ ഇത്. വ്യത്യാസം അങ്ങനെ എടുക്കേണ്ടി വരുമല്ലോ ദൈവം. ഇവനെ വെട്ടും ഞാൻ എന്നെ പണിയായി കാണിക്കുന്ന ഒരു മുടി വെട്ടാൻ വരുമ്പോ തട്ടിക്കൊണ്ടുവാണോ? ഇതുമായിട്ടാ 2 ആഴ്ച ജീവിച്ചിരുന്നത്. നീ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം? ഇതേതാനും പാപ്പ ചന്ദനക്കുറി ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഹിന്ദു അല്ലെന്ന് അറിയാം. നീ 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 എന്തൊക്കെയാണ് കാണിക്കുന്നെ? ഇപ്പൊ എന്റെ കൈ കയറി കുത്തത്തില്ലായിരുന്നോ? ഇതിനാണോ തല വെച്ചോട്ട് നടന്നത്? നീ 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 ഇവന്റെ ഒരു ഒരു പിടി കിട്ടുണ്ട്. കൊണ്ടു വന്നു നോക്കി ലില്ലിക്ക് കൊടുത്താലും എത്ര സമയം എന്ന് പറഞ്ഞു. സമയം 4 മണിയായോ? 4 മണിയായി. അയ്യോ, എന്റെ ലില്ലി തെറിക്കും. ലില്ലി ലില്ലി ഞാൻ ചോക്കട്ടെ. കഴിഞ്ഞ ആഴ്ച നീ എന്റെ അടുത്താണ് വെട്ടിയത്? ഞായറാഴ്ചയല്ല വെട്ടിയത്. അതിനെ മനസ്സിലായി? എന്റെ വെട്ട് എന്റെ വെട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം. നീ കഴിഞ്ഞ ആഴ്ച ഇവിടെ അല്ലേ? അതെന്താ നീ കഴിഞ്ഞ ആഴ്ച ഇവിടെ വെട്ടാഞ്ഞ്? കഴിഞ്ഞ ആഴ്ചക്ക് നീ പണി ഉണ്ടായിരുന്നു, കൈ നിറച്ച് കാശ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നല്ല സ്ഥലത്ത് കാശുള്ളപ്പോ നല്ല നല്ല സ്ഥലം അല്ലാത്തപ്പോ ഇവിടെ ഇല്ലേ? അല്ല, ഇപ്പൊ ആയതുകൊണ്ട് ഞാൻ വന്നു. പറ്റ് പറ്റ ആയതുകൊണ്ടാണ് ഞാൻ വന്നു. ഇനിയിപ്പോ ഒരു കാര്യം ഉണ്ട്, ഈ പറ്റ് പറ്റുന്ന അല്ലാതെ പറ്റ് വെട്ടുന്നില്ലല്ലോ. പറ്റ് ഞാൻ വെട്ടുന്നില്ലെങ്കിലും നിങ്ങൾ സ്ഥിരം പറ്റ വെട്ടുന്നുണ്ടല്ലോ. ഇനി അങ്ങനെ പറ്റ വെട്ടാനും കിറ്റ വെട്ടാനും പറ്റത്തില്ല. നിങ്ങൾ ഉള്ള എടുത്ത് എന്നെ മുടി വെട്ടണേ? എന്നെ മുടി വെട്ടണം. വെട്ട വെട്ട, അതിനു മുമ്പേ നീ ഒക്കെ തരാനുള്ള പറ്റിയാശം മൊത്തം തന്നിട്ടേ നിന്റെയൊക്കെ മുടി ഞാൻ ഇനി വെട്ടു. ആണോ? അങ്ങനെ വെട്ടോളാം. ആ വെട്ടു, നീ തരാനുള്ള പൈസ എടുക്കും. എന്റെ പൈസ തന്നെ ഉണ്ട്. എല്ലാ പൈസ തരാമെന്ന്. എന്റെ പറ്റിയ വെട്ടണം. ഞാൻ ഒരു കാര്യം ചെയ്യാം. എല്ലാ പൈസ അല്ല, ഇങ്ങനെ ഒരു മനുഷ്യ സ്നേഹം അല്ലാണ്ട് നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പറ്റത്തെ ഈ മാല അങ്ങ് പറയാൻ പറ്റും. മാല വരും. ഈ മാല പണയം വെച്ചിട്ട് എന്റെ പറ്റും. നീ എന്നെ പൈസ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഉണ്ടല്ലോ. ഉണ്ട്. എന്നാണ് ഈ വെട്ട? ആ വെട്ട് മൊബൈൽ കയറി. അല്ല പിന്നെ ഇവിടെ നിന്നെ വെട്ടിയിട്ടേ ഉള്ളൂ. രണ്ടാമത് നിങ്ങളെ പറ്റിയത് അങ്ങനെ ഇല്ല. നിങ്ങളെ ഹായ്. ഹായ് ചേട്ടാ. എന്തോ മുടി കട്ട് ചെയ്യോ? കണ്ടിട്ട് നിറച്ചു വിട്ടുകടേട്ടാണോ തോന്നിയത്? അതെന്താ ഗേൾസിന്റെ ഹെയർ കട്ട് ചെയ്യുന്നാ ചോദിച്ചേ. ഇതുവരെ അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഒരു പക്ഷേ ഞാൻ നല്ല രീതിയിൽ കട്ട് ചെയ്യും. കട്ട് ചെയ്യും. അതെ അതെ അതെ. ഓക്കേ അല്ലേ?
ഞാനത് മാത്രമല്ല, പക്ഷെ ഞാൻ ഈ ഗേൾസിനെ കട്ട് ചെയ്യുമ്പോ എനിക്ക് വേറെ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. എന്താണ്? ഞാൻ ഈ മസാജ് ഒക്കെ ചെയ്യാറുണ്ട്, ഹെഡ് മസാജ്. ഇങ്ങനെ മസാജ് ഇങ്ങനെ ചെയ്യുന്നതും തൊടുന്നതും പിടിക്കുന്നൊന്നും ഇരുപതല്ലോ. എനിക്കൊരു പ്രശ്നമല്ല അത്, കാരണം ഈ മസാജിങ് എന്നൊക്കെ പറയുമ്പോ അത് നല്ല ബ്ലഡ് സർക്കുലേഷൻ അല്ലേ, അതെനിക്ക് ഇഷ്ടം. അതല്ല, ഇങ്ങനെ സർക്കുലേഷൻ ചെയ്യാനുള്ള ബ്ലഡ് ഇതിനകത്ത് ഉണ്ടോ എന്നറിയില്ല. എന്നാലും അപ്പൊ ഞാൻ കഴിഞ്ഞ് പുള്ളി കഴിഞ്ഞിട്ട് വേണം. അല്ലല്ല, ഒന്നിറങ്ങ പ്ലീസ്. നീ പിന്നെ വെട്ടാന്ന്, പിന്നെ വെട്ടാന്ന്. പൈസ അല്ലേ, കാശൊന്നും ഇപ്പൊ തരണ്ട. അല്ല, ഞാൻ മാള തരാൻ പറഞ്ഞില്ല. മാള തരണ്ട പറഞ്ഞു, നിന്നെ പിന്നെ വെട്ടാം. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പറ്റുതരില്ല, പറ്റുതരില്ല. ഈ അവസരം ഇത്രയും വർഷത്തിനിടയ്ക്ക് വന്നിട്ടില്ല, പറ്റുതരില്ല. ഞാൻ പറ്റുതരില്ല. നീ പറ്റു തരണ്ട, ഒരേ ഇത്രയും നാൾ വെട്ടിയത് ഫ്രീ. ഈ ഒരു അവസരം ഓ, അടുത്ത പറ്റി. നീ എത്ര തരാനുള്ള? ഞാൻ 1250 രൂപ. 1250 ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വെട്ടി എനിക്ക് വേണ്ട. വേണ്ടോ? തീർന്നു വാ. വേണ്ട, പൈസ വേണ്ട. നീ അപ്പുറത്ത് രാമേന്ദ്രന്റെ കടയിലെ കണ്ണ പോയി വിട്ടു പ്ലീസ്. ഒന്ന് ഒന്ന് ഇറങ്ങിപ്പോലെ കണ്ണടച്ചിരിക്കണേ. അയ്യോ ചേട്ടാ, ഇപ്പൊ വേണ്ട. പിന്നെ